ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഞാൻ പ്രോട്ടീബറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മെഗാ റാമ്പാണ്. ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ ഇതാക്കട്ടെ. ഓക്കെ നമ്മൾ കളിയിലോട്ട് പോവാം. ലോഡിങ് ആക്കിക്കൊണ്ടിരിക്കുന്നു. എന്താ നോക്കാമല്ലോ റാമ്പ് ഫസ്റ്റ് തരിക. കോപ്പി ഓക്കെ ഇത്രയിടണ്ട കഴിച്ചു നിങ്ങൾക്ക് അതും മുകളിലാരെങ്കിലും ഉണ്ടോ പേടിച്ച് ചെറുതായി മിഷൻ കംപ്ലീറ്റ് ആയി. മിഷൻ നെക്സ്റ്റ് ലെവൽ ഇതൊക്കെ എന്ത് ഗൈസ്. ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് അടിച്ചോ, ഷെയർ ചെയ്തോളി, സബ് ചെയ്തോളി ഗൈസ്. നമുക്ക് റോഡ് ടു 100. യെസ്, അതിനെല്ലാം അടിക്കാറായി ഗൈസ്. നിങ്ങളൊരു സപ്പോർട്ടാണ് ഏറ്റവും കൂടുതലുള്ള. എന്താ നോക്കണം, കാരണം നിൻ്റെ കാറൊന്നും കാണും. ഒന്നാണ് എന്തെങ്കിലും നോക്കണം. ഒന്നാണ് നല്ല ആറോ എനിക്കറിയാം. ലുംബോർഗിനിയുടെ മോനെ നമ്മൾ സ്റ്റണ്ട് കളിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് മെഗാ റാമ്പ്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. ഓഹ് എൻ്റെ മോനെ പാട്ടിട്ട് കൊടുക്കും. എനിക്ക് എൻ്റെ സ്വന്തം പാട്ട് വേണം. ഞാൻ പാട്ടിട്ടോളാം. നേരെ താടിയോട് ഓരോരുത്തും തട്ടാൻ മതി. ഒരിടത്തും തട്ടിയിട്ടില്ല. കണ്ട് നിർത്തി കഴിച്ചു. ഇത് മിഷൻ പാസ് റെസ്പെക്ട്. ഒരു വേസ്റ്റേഡ് നമുക്ക് കാണിക്കാൻ പാടുള്ളൂ. അടുത്ത വേസ്റ്റേഡ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ വെറും വേസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ വിചാരിക്കും. അല്ല പുഷ്പയാടാ, പാടത്തില്ല. പാട്ടിടണമെങ്കിൽ ഇവിടെ പാട്ട് ഇവിടെ ഉണ്ടായിരുന്നു. റൂം ചെറിയ ബോയ്സ് പാട്ടാണ്. നമ്മൾ റോം ജോബിയുടെ ബ്രോയാണ് ഇപ്പോൾ ലൈവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫാൾ ഗൈസാണെന്ന് അങ്ങനെ കളിക്കുന്നത്. എൻ്റെ വണ്ടി പാവപ്പെട്ട വണ്ടിയാണ്. വണ്ടി പാവപ്പെട്ട വണ്ടി. ഒരു സ്ഥലം കൂടി എടുത്തിരിക്കാം. എന്താ ഇനി എനിക്ക് വേസ്റ്റ് കാണിക്കാൻ തീരെ താല്പര്യമില്ല. ചെക്ക് പോയിൻ്റ് എൻ്റെ മോനെ ഇല്ലാടി. ഞാൻ തിരിച്ച് വരുവാടാ ജന്മം. തിരിച്ച് വരണം. മൃഗത്തിൻ്റെ ജന്മമാടാ ഈ ജന്മം. യൂട്യൂബർ വിജയമിട് വിട്ട് വറാണ്. വിജയമിട് അതാണ് അവനെ അടിച്ചത്. അവനെ കൊന്നു കഴിച്ചു നമുക്ക് 2 കളിയും കൂടെ കളിച്ചു. പാർട്ടിയിലാണെങ്കിൽ കമൻറ്റ് ചെയ്യണം.
പക്ഷേ ഞാൻ എല്ലാ കളിയും കളിക്കും. 2-3 ദിവസം കാറിൻ്റെ കളിയാണ് കളിക്കുന്നത്. ഇനി നമുക്ക് ബൈക്കിൻ്റെ ആക്കണം. എനിക്ക് ബൈക്കിൻ്റെ ആക്കാം. ഇന്ന് വൈകുന്നേരം ബൈക്കിൻ്റെ കളി വരുന്നതായിരിക്കും. ഇന്ന് വൈകുന്നേരം നമുക്ക് ലോക്കി ക്രാഫ്റ്റ് അല്ലേ വണ്ടി ഇവിടെ വന്നിരിക്കുമോ? എനിക്ക് അല്ലെങ്കിൽ ഒത്തിരി കുഴപ്പം തരാതെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കുഴപ്പമാണ് കേട്ടോ. എനിക്കല്ലെങ്കിലും തരാതെ പോയി കഴിഞ്ഞാൽ പക്ഷെ കുഴപ്പമാണ് കേട്ടോ. പിന്നെ കുഴപ്പമില്ല. ഷാർക്ക് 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 വണ്ടി നമുക്ക് ലംബോർഗിനി വാങ്ങിക്കാൻ പറ്റുമല്ലോ നോക്കാം. ലംബോർഗിനി വാങ്ങിക്കാൻ പറ്റി കഴിഞ്ഞാൽ പോടാ. ഇത് ഫേസ് ക്യാമാണ്. ഇത് ഫേസ് ക്യാമാ ഇത്? ഓ ഫേസ് ക്യാം ഗൈസ്. ഓഫ് ചെയ്തടാ എൻ്റെ ഫേസ്. എടാ പോടാ ഇതിനെടുത്തോണ്ട്. എൻ്റെ ഫേസ് റിവീൽ വന്നിരിക്കുന്നു. എൻ്റെ ഫേസ് റിവീൽ ഞാൻ കാണിക്കത്തില്ലേ? കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ചാനൽ അപ്പം തന്നെയാണ് സബ്സ്ക്രൈബ് ചെയ്ത് ഇറങ്ങിയോളും. അതുകൊണ്ട് റൊന്നു രണ്ട് വീഡിയോസ് ഉണ്ട്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്ക് അടിച്ചോട്ട് ഷെയർ ചെയ്തോട്ട് സബ് ചെയ്തല്ലോ ഗൈസ്. നമുക്കൊരു കോമഡിക്ക് വേണ്ടി ടാറ്റ ഗൈസ്. ഓക്കെ അപ്പം ബൈ ബൈ.